ഹായ്, ഒട്ടും എരിവില്ലാതെ പച്ചമുളക് വെച്ചിട്ടൊരു ബജി ആയാലോ? ഞാനിവിടെ 5-6 നല്ല എരിവുള്ള പച്ചമുളക് നോക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഞെടുമ്പ് നിർത്തിക്കൊണ്ട് അറ്റം വരെ കീറി എടുത്തിട്ടുണ്ട്. ഇത് കീറുമ്പോൾ കുറച്ച് കീറിയാൽ പോരാ, ഇനി മേള് വരെ കീറി വരണം. എന്നിട്ട് ഞാൻ അതിനകത്തെ കുരുവും അതിൻ്റെ അകത്തെ പാടയും മുഴുവൻ മാറ്റിയിട്ടുണ്ട്. കുരു മുഴുവൻ കളയണം, ഒട്ടുമില്ലാതെ. എന്നിട്ട് ഞാനിത് കുറച്ച് തൈരിലേക്ക് മുക്കി വെക്കുവാണ്. ഇത് മുങ്ങിക്കിടക്കാനുള്ള അത്രയും തൈര് വേണം. മുഴുവൻ മുങ്ങിക്കിടക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു 2 മണിക്കൂർ ഞാൻ ഈ മുളകെല്ലാം ഇങ്ങനെ തൈരിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഞാനിതിൻ്റെ കുരുവൊക്കെ കളയുന്നതിന് മുന്നേ എൻ്റെ കയ്യിലൊക്കെ നിറയെ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ നല്ലപോലെ പോകുകയും, അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നമ്മൾ മുളക് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. ഞാനത് നല്ല വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുവാണ്. തൈരിനകത്ത് നിന്നെടുത്ത് നല്ല വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുവാണ്. ഇത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. ഇതിൽ നോക്കുവാണെങ്കിൽ കാണാം, ഇതിലൊരൊറ്റ കുരുവോ പാടയോ ഒന്നുമില്ല, മുഴുവൻ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി 1 കപ്പ് കടലമാവ്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, 3/4 ടേബിൾ സ്പൂൺ കായപ്പൊടി. ഇത്രയും നല്ലവണ്ണം യോജിപ്പിച്ച് വെള്ളവും ചേർത്ത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. ഇത് ഒത്തിരി ലൂസായി പോകരുത്, നമ്മുടെ മുളകിൽ നല്ലവണ്ണം പറ്റി നിൽക്കേണ്ടതാണ്. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണത് നല്ലവണ്ണം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചമുളക് ഓരോന്നും നമ്മുടെ മാവിൽ മുക്കി ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് എണ്ണയിൽ കിടന്ന് ഒരുവിധം നന്നായിട്ട് വേവണം, പെട്ടെന്ന് ഇങ്ങനെ എടുത്തിട്ട് പോരരുത്. പച്ചമുളകൊക്കെ നന്നായിട്ട് നഖമൊക്കെ നല്ലതായിട്ട് വേവണം. എരിവില്ലാത്ത നമ്മുടെ പച്ചമുളക് ബജി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.